ഹായ് സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ആപ്ലിക്കേഷൻ വളരെ ഒരു കുഞ്ഞു ആപ്ലിക്കേഷൻ, വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും. ഇവിടെ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ ഓരോന്നും പറയേണ്ട ആവശ്യമില്ല. നേരെ വീഡിയോയിലോട്ട് പോയി ഇത് കാണാം. അതിന് മുമ്പ് എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ. ആദ്യം നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ്റെ പേര് റോളിംഗ് ഐക്കൺ എന്നാണ്. റോളിംഗ് ഐക്കൺ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെ ആയിരിക്കും. ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. അപ്പോൾ അതിൽ ആപ്പ് ഐക്കൺ എന്നുണ്ട്. ഈ ആപ്പ് ഐക്കൺ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇതിൽ കാണാവുന്നതാണ്. എല്ലാ ആപ്ലിക്കേഷൻ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷനിൽ ഓരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓരോ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് ആപ്ലിക്കേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തു. എന്നിട്ടത് നമ്മൾ ബാക്ക് പോവുകയാണ്. അത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. നേരെ ബാക്ക് പോവുകയാണ്. മോജ് ആഡ് ചെയ്യാം, വാൾപേപ്പർ സെറ്റ് ചെയ്യാം, ഐക്കൺ ക്രാഷ് ഉണ്ട് അത് ചെയ്യാം, സെറ്റിങ്സ് ചെറിയ ഓപ്ഷനുള്ള സെറ്റിങ്സ് ഉണ്ട് അതൊന്ന് ലെവലാക്കാം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഫോട്ടോ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. ഫോട്ടോ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ പിന്നെ വരുന്ന ഫയൽ ഒരു പ്ലസ് ഐക്കണാണ്. ഈ പ്ലസ്സിനൊന്ന് ക്ലിക്ക് ചെയ്യുക. പ്ലസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഗാലറിയിലുള്ള ഫോട്ടോസാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ഫോട്ടോസുകൾ ഓരോന്നിങ്ങനെ ക്ലിക്ക് ചെയ്യുക. ആവശ്യമുള്ള ഫോട്ടോസ് ഏതാണോ നിങ്ങളെ ഗാലറിയിലുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം വേണ്ടത് നമുക്കെങ്കിൽ ചോയ്സ് ആൽബം ഉണ്ട്. ഈ ചോയ്സ് ആൽബത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആൽബങ്ങൾ, അതായത് ഓരോ ഫയലുകൾ കാണാം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അങ്ങനെയും സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വേറെ അത് കഴിഞ്ഞ് ഇനി നേരെ നെക്സ്റ്റ് കൊടുക്കുക. ചുവപ്പ് ഐക്കണിൽ നെക്സ്റ്റ് കാണുന്നുണ്ട്. ആ നെക്സ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു നമ്മൾ വീണ്ടും ഒന്ന് ബാക്ക് പോവുകയാണ്. ബാക്ക് പോയി നേരെ ബാക്ക് പോയി എന്നാൽ ഇങ്ങനെ ആയിരിക്കും കാണൽ. അതിൽ സ്റ്റാർട്ട് കാണുന്നുണ്ട്. ഈ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫോട്ടോസ്, നമ്മളെ ഐക്കണ്, ആപ്ലിക്കേഷന് എല്ലാം നമുക്ക് ഇതുപോലെ ഇങ്ങനെ കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കുറച്ചാണിത് ചെയ്തത്. അപ്പോൾ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാം. നമ്മളെ മൊബൈൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതേ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ അതല്ല, നമുക്കിത് വേണ്ട, നമുക്കിതിൽ ഫോട്ടോസ് ഐക്കണതിൽ ഡിലീറ്റ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ ഐക്കണിലേക്ക് പോവുക. റോളിംഗ് ഐക്കൺ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഫോട്ടോസ് എടുക്കുക. എന്നിട്ട് വേണ്ടാത്ത ഫോട്ടോസിൻ്റെ ഡിലീറ്റ് ബോക്സ് കണ്ട ആ ഡിലീറ്റ് ഒന്ന് കൊടുക്കുക. ഇങ്ങനെ ഓരോ ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ പോയിരുന്നായിരിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റാർട്ട് കൊടുക്കുക. ആ ഫോട്ടോസൊക്കെ പോയി നമ്മൾ ആപ്ലിക്കേഷൻ മാത്രമായി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഒന്ന് അയച്ചു കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.